2022 ജനുവരി ആദ്യം തന്നെ എൻ്റെ വീടും പരിസരങ്ങളിലും മഞ്ഞുമഴ പെയ്തു. ഞാനാദ്യമായിട്ടാണ് ഈ സ്ഥലത്ത് ഈ മഞ്ഞുമഴ കാണുന്നത്. ഏതാണ്ട് 10-15 വർഷം മുമ്പ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്ന് ഇവിടെയുള്ള നമ്മുടെ കൂട്ടുകാരൊക്കെ പറയാറുണ്ട്. പക്ഷെ എൻ്റെ നെയ്ബർഹുഡൊക്കെയാണ് ഈ ഏരിയ മൊത്തം കാണുന്നത്. വളരെ രസമായ ഒരു കാഴ്ചയാണ്. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണ് ഇതുപോലെ മഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നത്. മഞ്ഞുമഴ എന്ന് പറയുന്ന ഒരു സുന്ദരമായ പ്രതിഭാസമാണ്. ഇത് നല്ല തണുപ്പ് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. ഇത് വീടിൻ്റെ ഫ്രണ്ട് സൈഡൊക്കെ കാണുന്ന ഇതാണ്. ഇത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടാണ്. വിർജിനിയയിൽ നിന്ന് ഇത് കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടിയതാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ വീടും ഇതേപോലെയാണ്. അവിടെ ശരിക്കും മഞ്ഞ് വീണ് റോഡുകളെല്ലാം വളരെയധികം മഞ്ഞായിട്ടുണ്ട്. ഇതാ റോഡുകളിലുള്ള വണ്ടിയൊക്കെ വരുന്നതും വീടുകൾ മുഴുവനും മഞ്ഞായിട്ടുണ്ട്. ഇതിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു വഴിയിലേക്ക് ഇറങ്ങി വണ്ടിയും കൊണ്ട് പോയി. ആ വണ്ടിയും കൊണ്ട് പോയപ്പോൾ ഒരിലകൾ പോലും ഇല്ലാതിരിക്കുന്ന ഇപ്പോഴത്തെ സീസണിലുള്ള മരങ്ങളിലാണ് ഈ മഞ്ഞെല്ലാം വീണ് ഇങ്ങനെ മനോഹരമായി കിടക്കുന്നത്. ചില ചിത്രങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളത് നേരിട്ട് കാണുന്ന ഈ ഒരു അനുഭവമുണ്ടല്ലോ, വളരെ മനോഹരമാണ്. റോഡിൻ്റെ സൈഡിലെല്ലാം പെട്ടെന്ന് തന്നെ ഐസെല്ലാം ഓരോന്ന് നീക്കിയിട്ടുണ്ട്. പക്ഷേ നല്ല തണുപ്പുണ്ട് ഈ കാഴ്ച.